ഫ്രണ്ട്സ്, അപ്പൊ ഇതൊരു വിലക്കയറ്റത്തിന്റെ സമയമാണെന്ന് തോന്നുന്നു. കാരണം ഒരു സൈഡില് പെട്രോളിനും ഡീസലിനും ഒക്കെ വില കൂടിക്കൊണ്ടിരിക്കുന്നു, അപ്പുറത്തെ തക്കാളിക്ക് വില കൂടുന്നു. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ടെലികോം ഓപ്പറേറ്റേഴ്സ് ആയിട്ടുള്ള വിയും എയർടെലും ജിയോ ഒക്കെ വിചാരിച്ച് കാണും ഇവർക്കെല്ലാം പ്രൈസ് കൂട്ടാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്കും കൂട്ടിക്കൂടാന്ന്. അങ്ങനെ അതാണ്ട് ഇപ്പോ നമ്മുടെ ടെലികോം ഓപ്പറേറ്റേഴ്സും പ്രൈസ് ഹൈക്ക് ചെയ്തിരിക്കുകയാണ്. ഓൾമോസ്റ്റ് 20 മുതൽ 25% വരെയാണ് പ്ലാന്റെ പ്രൈസസ് ഹൈക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാ പ്ലാൻസിന്റെയും വില അവർ കൂട്ടിയിട്ടുണ്ട്. സംഭവം ഇപ്പം നമുക്ക് ഈ തക്കാളിയും ഡീസലും ഒന്നും ഇല്ലെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റും, പക്ഷെ ഇന്റർനെറ്റ് ഇല്ലാത്തുള്ള ഒരു അവസ്ഥയെ പറ്റി ഞാൻ പറയേണ്ടതില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രൈസസ് ഒക്കെ നല്ല രീതിയിൽ കൂടിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യമേ തന്നെ ഈ പ്രൈസസ് എത്രത്തോളമാണ് കൂടിയിട്ടുള്ളത്, മൂന്ന് പ്രൈസസ് തമ്മിൽ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ടെലികോം ഓപ്പറേറ്റേഴ്സിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുതുക്കിയിട്ടുള്ള ഒരു പ്രൈസ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇതിനകത്ത് ലെഫ്റ്റിലായിട്ട് എയർടെലും നടുക്കായിട്ട് വിയും റൈറ്റിലായിട്ട് ജിയോയുടെ പ്ലാൻസും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിനകത്ത് ഓവറോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു 28 ഡേയ്സിന്റെ പ്ലാൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ അഫോർഡബിൾ ആയിട്ടുള്ളത് ജിയോയിലാണ്. അതേസമയം എയർടെലിലും വിയിലും ഈ ഒരു 28 ദിവസത്തെ പ്ലാൻസ് കുറച്ചുകൂടെ പ്രൈസ് കൂടുതലാണ്. പക്ഷേ 56 ദിവസത്തെയും 84 ദിവസത്തെയും പ്ലാൻസ് വരുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഇവർ തമ്മിലുള്ള ആ ഒരു മാർജിൻ കുറഞ്ഞു കുറഞ്ഞു വരെയാണ്. ചിലതിൽ 40 ദിവസം, ചിലതിൽ ഓൾമോസ്റ്റ് സെയിം പ്രൈസുമാണ് മൂന്ന് പേരും ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു മേജർ ഡിഫറൻസ് വന്നിട്ടുള്ള പ്ലാൻസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ആദ്യമേ തന്നെ ബേസ് പ്ലാനാണ്, 2 GB ഡാറ്റ പെർ മന്ത് ആണ്. അതിൻ്റെ പ്രൈസ് എയർടെല്ലും വിയിലും 179 രൂപയാണ്, പക്ഷേ ജിയോയിൽ അതിന് 155 രൂപ വന്നിട്ടുള്ള ഒരു 20 രൂപയുടെ ഡിഫറൻസ് അവിടെ വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് 1 GB പെർ ഡേ ആണ് 28 ദിവസത്തേക്ക്. അത് എയർടെല്ലും വിയിലും അതിൻ്റെ പ്രൈസ് 269 രൂപ അടുപ്പിച്ചാണ്. പക്ഷേ ജിയോയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 179 രൂപയുള്ളൂ, പക്ഷേ 24 ദിവസത്തേക്കാണ് വാലിഡിറ്റി. 4 ദിവസം അവർ കുറച്ചിട്ടുണ്ട്, പക്ഷേ ഓൾമോസ്റ്റ് 90 രൂപ ഡിഫറൻസ് ആ ഒരു പ്ലാനിനകത്ത് തന്നെ അവർ വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുള്ളത് 1.5 GB പെർ ഡേയുടെ പാക്കിലാണ്. അത് എയർടെല്ലും വിയിലും 300 രൂപയാണ് കൊടുക്കേണ്ടതായിട്ടുള്ളത്, പക്ഷേ ജിയോയിൽ 240 രൂപയുള്ളൂ. അപ്പോൾ ഒരു 60 രൂപ ഡിഫറൻസ് അവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നീട് 2 GB ഡാറ്റയുടെയും പ്ലാനിനകത്ത് നമുക്ക് എയർടെല്ലും വിയിലും 360 രൂപ കൊടുക്കണം, ജിയോയിലാണെങ്കിൽ 300 രൂപ കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാൻസ് നിൽക്കുന്നത്. അതായത് എയർടെൽ ഒരു 1.5 GB ചാർജ് ചെയ്യുന്ന കാശ് കൊണ്ട് നമുക്ക് ജിയോയിൽ ഒരു 2 GB പെർ ഡേ ചാർജ് ചെയ്യാം. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വിലക്കുറഞ്ഞ റേറ്റിൽ ഇന്റർനെറ്റ് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യ. എന്നാൽ ഇനി തൊട്ട് ഇവിടെയും നമുക്കത് ഈ ഒരു പ്രൈസ് ഹൈക്ക് കാണാനായിട്ട് പറ്റും. കഴിഞ്ഞ വർഷം ഇതേ സമയം വില കൂടിയിട്ടുണ്ടായിരുന്നു, അടുത്ത വർഷങ്ങളിലും ഇതുപോലെ തന്നെ വില കൂടും എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കറിയാലോ റീസെൻ്റ് 5G ഒക്കെ ഉടനെ തന്നെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ 5G സ്പെക്ട്രംസും കാര്യങ്ങളൊക്കെ ഈ കമ്പനികൾക്ക് പർച്ചേസ് ചെയ്യണം, അതുപോലെ തന്നെ ഇനി അവർക്ക് പുതുതായിട്ടുള്ള ടവേഴ്സ് അപ്ഗ്രേഡ് ചെയ്യണം, പിന്നെ പുതിയ സിമ്മുകൾ ഇറക്കണം. അപ്പോൾ അതിനെല്ലാം കൂടെ നല്ലൊരു എമൗണ്ട് ആവും. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് അവർക്ക് എല്ലാം കൂടെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം കുറേ യൂസേഴ്സ്, ഇപ്പോൾ ജിയോയുടെ കേസ് ആണെങ്കിൽ തന്നെ കുറേ യൂസേഴ്സ് എയർടെലിലേക്ക് പോയി, എയർടെലിൻ്റെ കേസ് ആണെങ്കിൽ അവിടെ നിന്നുള്ളവരെല്ലാം വിയിലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെ യൂസേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോർട്ട് ചെയ്തും അല്ലാതെ കുറേ പേര് വൈഫൈയിലേക്കും സ്വിച്ച് ചെയ്ത് നല്ല രീതിയിലൊരു കസ്റ്റമർ ബേസ് എല്ലാവർക്കും കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് നികത്താൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിലുള്ള ഒരു പ്രൈസ് ഹൈക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ തന്നെ സംഭവിച്ചാലും നമുക്കൊരു പ്രശ്നവും ഇല്ലയെന്ന് പറഞ്ഞ് നിൽക്കുന്ന വേറൊരു മൊബൈൽ ഓപ്പറേറ്റർ കൂടെ അവിടെ ഉണ്ട്. അത് മറ്റാരുമല്ല, BSNL ആണ്. ഇപ്പോഴും ആ പണ്ടത്തെ പോലെ തന്നെ 100 രൂപയ്ക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തേക്കൊക്കെയുള്ള ടോക്ക് ടൈം കാര്യങ്ങളൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. പണ്ടത്തെ നമ്മുടെ ആ ഒരു പ്ലാൻസ് കാര്യങ്ങളൊക്കെ ഇപ്പോഴും BSNL അവൈലബിൾ ആണ്. സോ അപ്പോൾ നിങ്ങളുടെ സിമ്മ് നിങ്ങൾ ജസ്റ്റ് കോൾസിന് വേണ്ടിയും അല്ലെങ്കിൽ OTP വരാനൊക്കെ മാത്രം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ BSNL സ്വിച്ച് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. കാരണം അവിടെ അധികം ചിലവൊന്നും വരത്തില്ല. 10 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് കോൾ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോഴത്തെ നമ്മൾ 150 രൂപയ്ക്ക് മിനിമം ചെയ്താലേ ബാക്കിയുള്ള ഓപ്പറേറ്റേഴ്സിൽ നമുക്കൊരു കോൾ വിളിക്കാനെങ്കിലും പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ആവശ്യങ്ങൾ അനുസരിച്ച് നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഏതാണോ ഓപ്പറേറ്റർ അവരിലേക്ക് സ്വിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് കൺസിഡർ ചെയ്തേക്കാം. മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. Till then, bye guys.